നമസ്കാരം. കിറ്റ് സ്വപ്നം കണ്ട് വോട്ട് ചെയ്തവർക്ക് കനത്ത തിരിച്ചടി നൽകുന്ന ഒരു നിലപാടാണ് പിണറായി സർക്കാരിൻ്റെ പുതിയ കിറ്റ് നയം. കോവിഡ് കാലത്തെ ഭക്ഷ്യ കിറ്റ് ഇനി എല്ലാവർക്കും നൽകില്ല. ഇതിനുള്ള പ്രചാരണ പരിപാടികൾ സംസ്ഥാന സർക്കാർ ആരംഭിക്കും. റേഷൻ കടകൾ വഴി നൽകുന്ന സൗജന്യ ഭക്ഷ്യ കിറ്റ് ആവശ്യമില്ലാത്തവരെ ഒഴിവാക്കാൻ പ്രേരിപ്പിക്കുന്നതിനുള്ള പ്രചാരണ പരിപാടികൾ സംസ്ഥാന സർക്കാർ ആരംഭിച്ചേക്കുമെന്നാണ് സൂചന. കിറ്റ് ആവശ്യമില്ലെന്ന് സർക്കാരിനെ മുൻകൂട്ടി അറിയിക്കുന്ന സംവിധാനമാണിത്. ഇതിലൂടെ ഒരുപാട് പേർ ഒഴിഞ്ഞു പോകും. VVIP ഉൾപ്പെടെയുള്ള സെലിബ്രിറ്റികളെ ഈ ക്യാമ്പയിനിൻ്റെ ഭാഗമാക്കും. അങ്ങനെ ഭക്ഷ്യ കിറ്റ് കുറയ്ക്കാനാണ് സംസ്ഥാന സർക്കാർ നീക്കം നടത്തിക്കൊണ്ടിരിക്കുന്നത്. നിലവിൽ 90.45 ലക്ഷം റേഷൻ കാർഡ് ഉടമകളാണ് കേരളത്തിലുള്ളത്. ഇതിൽ 95% പേരും കിറ്റ് വാങ്ങുന്നതായാണ് കണക്കുകൾ. ശരാശരി 400 കോടി രൂപ വരെ ഓരോ മാസത്തെയും കിറ്റിന് ചിലവുണ്ട്. സാമ്പത്തികമായി മെച്ചപ്പെട്ട നിലയിലുള്ളവരും കിറ്റ് വാങ്ങുന്നുണ്ട്. ആവശ്യക്കാരായ കൂടുതൽ പേർക്ക് കിറ്റ് നൽകാനും സർക്കാരിനുള്ള സാമ്പത്തിക ഭാരം ലഘൂകരിക്കാനുമാണ് പുതിയ പ്രചാരണമെന്നാണ് സർക്കാർ പറയുന്നത്. കോവിഡ് കാലത്തിന് ശേഷം കിറ്റ് കൊടുക്കേണ്ടതുണ്ടോ എന്നും ആലോചിക്കും. ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ള കാർഡ് ഉടമകൾക്ക് ഇത് നൽകാനും സാധ്യതകളുണ്ട്. സൗജന്യ കിറ്റ് ആവശ്യമില്ലാത്തവരെ ഒഴിവാക്കണമെന്നാണ് തൻ്റെ അഭിപ്രായമെന്ന് മന്ത്രി GR അനിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. കഴിഞ്ഞ വർഷം ലോക്ക്ഡൌൺ കാലത്ത് ആരംഭിച്ച കിറ്റ് വിതരണം LDF സർക്കാർ വീണ്ടും അധികാരത്തിൽ വന്ന ശേഷവും തുടരുകയാണ്. നിലവിൽ ഈ മാസം കൂടിയാണ് കിറ്റ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. വരും മാസങ്ങളിലും വിതരണം തുടർന്നേക്കുമെന്ന സൂചനകൾ സംസ്ഥാന ബജറ്റിലുമുണ്ട്. ഇതിനിടെയാണ് പുതിയ ക്യാമ്പയിൻ ആരംഭിക്കാൻ സംസ്ഥാന സർക്കാർ തീരുമാനിച്ചിരിക്കുന്നത്. ഇടതുപക്ഷത്തിന് തുടർ ഭരണത്തിൽ കിറ്റ് വിതരണവും നിർണായക സ്വാധീനം ചെലുത്തിയിരുന്നു. എന്നാൽ ഇത് തുടരാനുള്ള സാധ്യത വളരെയധികം കുറവ് തന്നെയാണ്. നാമമാത്ര റേഷൻ കാർഡ് ഉടമകളിലേക്ക് മാത്രം കിറ്റ് വിതരണം ഒതുക്കി സാമൂഹിക ഇടപെടൽ അവസാനിപ്പിച്ചില്ലെന്ന് വരുത്താനാണ് പിണറായി സർക്കാരിൻ്റെ ആലോചന. ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിന് വേണ്ടി മാത്രം കിറ്റെന്ന ആശയവും ചർച്ചയാക്കും. സംസ്ഥാന സർക്കാരിൻ്റെ ധനസ്ഥിതി കൂടി കണക്കിലെടുത്താണ് കിറ്റ് വിതരണം പരിമിതപ്പെടുത്താനുള്ള നീക്കം. മെയ് മാസത്തെ റേഷനും മഞ്ഞ പിങ്ക് റേഷൻ കാർഡ് ഉടമകൾക്കുള്ള കേന്ദ്രത്തിൻ്റെ സൗജന്യ റേഷനും ഏപ്രിൽ മാസത്തെ കിറ്റ് വിതരണവും നാളെ വരെ നീട്ടിയതായി സിവിൽ സപ്ലൈസ് ഡയറക്ടർ അറിയിച്ചു. ശനിയാഴ്ച വിതരണം അവസാനിപ്പിക്കുമെന്നായിരുന്നു നേരത്തെയുള്ള അറിയിപ്പ്. മെയ് മാസത്തെ കിറ്റ് വിതരണവും തുടരും. ജൂൺ മാസത്തെ റേഷൻ വിതരണം 10 ആരംഭിച്ചേക്കുമെന്നാണ് സൂചന. എന്തായാലും കിറ്റ് സ്വപ്നം കണ്ട് വോട്ട് ചെയ്തവർക്ക് ഇത് കനത്ത തിരിച്ചടി തന്നെയാണ്. വെബ് ഡെസ്ക്, തത്വമേ ന്യൂസ്.